ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ സ്പാനിഷ് ഡിലൈറ്റ് കേക്കിലാണ് ഞാനിത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ക്രം കോട്ടിങ് ചെയ്തെടുത്തിട്ടുള്ള കേക്ക്, അതിൻ്റെ മുകളിലായിട്ട് നോർമലായിട്ടുള്ള ക്രീമി വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഫൈനൽ റോസ്റ്റിംഗ് ചെയ്തെടുക്കുകയാണ്. ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന, അതുപോലെ ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഫൈനൽ റോസ്റ്റിംഗ് ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുകയെങ്കിൽ, ബേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. സൈഡിലും മുകളിലൊക്കെ ക്രീം അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് നല്ല നീറ്റാക്കിയിട്ട് എടുക്കാം. പിന്നെ സൈഡൊന്നും ഒരുപാട് നീറ്റായിക്കൊള്ളണം നിർബന്ധമില്ല കേട്ടോ. നമ്മളവിടെ ബ്രഷ് ഡിസൈനാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് നീറ്റായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഷാർപ്പ് അടിച്ച് കിട്ടാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇടയിലൊക്കെ ഇങ്ങനെ ഹോൾസ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ക്രീം ഒന്ന് ഫില്ല് ചെയ്തിട്ട് നല്ല നീറ്റാക്കി എടുക്കാൻ, മാക്സിമം നീറ്റാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഡിസൈൻ ഒരുപാട് നീറ്റാക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് അവിടേക്ക് ഒന്ന് നീറ്റാക്കി എടുത്താൽ ബ്രഷ് ഡിസൈൻ ചെയ്യുമ്പോഴും ഒരു ഭംഗിയിൽ കിട്ടിക്കോളും. അപ്പോൾ ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ ഞാൻ ഇതുപോലെ ഓയിൽ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ മുകളിലേക്ക്, അടിയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ടേൺ ടേബിൾ ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. മുകൾ ഭാഗത്തും സെയിം ഡിസൈൻ തന്നെ കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വളരെ കുറച്ച് മാത്രം ക്രീമിൽ ഫോറസ്റ്റ് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രീൻ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു കളറിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഡ്രോപ്പൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, അതിലൊരു കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്നും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് ക്രീം നമ്മൾ നേരത്തെ എടുത്ത സെയിം ഓയിൽ ബ്രഷിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് മെല്ലെ അങ്ങ് വരഞ്ഞു കൊടുക്കാം. ഇടയിലൊക്കെ ആ ഒരു കളർ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കളർ കിട്ടാനല്ല, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഒരു തവണ തന്നെ ഒരു ബ്രഷിൽ ഈ ഒരു കളർ ക്രീം ആക്കിയാൽ തന്നെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ആക്കി കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ കൂടെ അങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു കളറാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു കളറിൽ വൈറ്റും ഗ്രീനും കൂടെ കളറിൽ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ N1 നോസിലാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്ത് ഇതുപോലെ ഡിസൈൻ കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുമെന്ന്. ഈ ഒരു N1 നോസിലൊക്കെ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. അപ്പം ഇങ്ങനെ ഈ ഒരു സൈഡിലും ആ ഒരു സൈഡിലും അങ്ങനെ രണ്ട് സൈഡിലായിട്ടാട്ടോ ഞാനിത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേറൊരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിന് വിട്ട് കൊടുക്കുന്ന ആ ഒരു ഡിസൈനും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു ഫ്ലവർ രീതിയിൽ അതും കൂടെ ഒന്ന് സെയിം കളറിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്പാനിഷ് ഡിലൈറ്റ്, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. സ്പാനിഷ് ഡിലൈറ്റിന് ഞാൻ 1 kg 900 രൂപക്കാണ് സെയിൽ ചെയ്യാറ്. അപ്പോൾ ഇതിന് 450 + 50 കേട്ടോ വരുന്നത്. ഇങ്ങനെ ½ kgക്ക് നമ്മൾ എക്സ്ട്രാ 50 രൂപ എന്താ പറയുക പറയാറുണ്ട്. അങ്ങനെ ടോട്ടൽ 500 രൂപയാണ് ഈ ഒരു കേക്കിന് നമുക്ക് വരിക. ഇനി അതിൽ പേരെഴുതി കൊടുക്കുന്നത് ഇതുപോലെ ചോക്ലേറ്റ് മോൾഡിൽ ലെറ്റേഴ്സുള്ള, ചോക്ലേറ്റ് മോൾഡിൽ ഒഴിച്ചിട്ടെടുത്തിട്ടുള്ള ലെറ്റേഴ്സ് കൊണ്ടാണ് കേട്ടോ പേരെഴുതി കൊടുക്കുന്നത്. ഇനി ഓരോ ഫ്ലവറിൻ്റെ ആ ഒരു ഭാഗത്ത് ഞാനിങ്ങനെ വൈറ്റ് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈറ്റ് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ തന്നെ ചെറുത് വൈറ്റ് ഷുഗർ ബോൾസിൻ്റെ തന്നെ ചെറുതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ളൂ, സിമ്പിളാണ്, എന്നാൽ കുഴപ്പമില്ലാത്ത കാണാനും ഭംഗിയുണ്ടാവും. ആ രീതിയിലാണ് നമ്മളിത് ഡെക്കറേറ്റ് ചെയ്തിട്ട്, പിന്നെ മുകളിലൊരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈന് ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഷാർപ്പ് അടിച്ച് കിട്ടാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. താങ്ക്